തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അബ്ദുൽ നാസർ മദനിയുടെ വിഷയവും തെരഞ്ഞെടുപ്പിനെ നേരിടുമെന്ന് പി ഡി പി നേതാക്കൾ. ജനമനസ്സറിഞ്ഞ് പ്രവർത്തിക്കുന്ന ജനപ്രതിനിധികളെ തെരഞ്ഞെടുക്കാൻ ഈ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ പ്രയോജനപ്പെടുത്തണമെന്ന് പി ഡി പി നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. This news brought to you by iVarsels, Kasaragod, Kanyangad, Mangalore. മദനിയെ യുവതലമുറയ്ക്ക് പരിചയപ്പെടുത്താൻ കൂടി ഈ തെരഞ്ഞെടുപ്പിനെ ഉപയോഗപ്പെടുത്തുമെന്നും യുവാക്കൾക്കാണ് സ്ഥാനാർത്ഥിത്വത്തിലും പാർട്ടി മുൻതൂക്കം കൊടുത്തിരിക്കുന്നതെന്നും നേതാക്കൾ പറഞ്ഞു. 5 ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളിലുൾപ്പെടെ 15 സ്ഥാനാർത്ഥികളെ പാർട്ടി മത്സരിപ്പിക്കുന്നുണ്ടെന്നും നേതാക്കൾ കൂട്ടിച്ചേർത്തു. നീണ്ട 22 വർഷക്കാലമായി വിചാരണ പോലുമില്ലാതെ അന്യായമായി അകാരണമായി യാതൊരു നീതീകരണവുമില്ലാതെ അറസ്റ്റ് ചെയ്യപ്പെട്ട് സേലത്തിൻ്റെയും കോയമ്പത്തൂരിൻ്റെയും പിന്നീട് ബാംഗ്ലൂരിൻ്റെയും തലമുറകളിൽ കരിങ്കൽ ഭിത്തിക്കകത്ത് അടക്കപ്പെട്ട ഇന്ത്യയിലെ മനുഷ്യാവകാശ പ്രവർത്തകനും സാമൂഹ്യ പ്രവർത്തകനും പൊതുപ്രവർത്തകനും പി ഡി പിയുടെ ചെയർമാനും അൻവാർ അനാഥശാലയുടെ അമരക്കാരനും ഒക്കെയായിട്ടുള്ള അബ്ദുൽ നാസർ മദനിയെ അകാരണമായി തടവറയിലടച്ച് പീഡിപ്പിക്കുന്ന ഭരണകൂട ഭീകരതയ്ക്കെതിരായി ജനമനസാക്ഷി ഉണരണമെന്നാണ് പി ഡി പിക്ക് പറയാനുള്ളത്. പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ ഗോപി കുതിരക്കൽ, സംസ്ഥാന സെക്രട്ടറിയും ജില്ലാ പ്രസിഡന്റിന്റെ ചാർജും വഹിക്കുന്ന സുബൈർ പടുപ്പ്, യൂനുസ് തളങ്കര, അബ്ദുൾ റഹ്മാൻ പുത്തിഗെ, ജില്ലാ സെക്രട്ടറി മൊയ്തു ഹദ്ദാദ്, ഷാഫി ഹാജി അടൂർ, ജില്ലാ വൈസ് പ്രസിഡന്റ് ഷാഫി സുഹരി തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ന്യൂസ് ഡെസ്ക്, KCN.